ഡിമാൻഡ് കൂട്ടാൻ അഞ്ച് സ്ട്രാറ്റജി. ഒന്ന്, നിങ്ങളുടെ പ്രൊഡക്റ്റോ സർവീസോ കൊടുക്കുന്നത് ഈസ് ഓൺലി ത്രൂ ആപ്ലിക്കേഷൻ. റോയൽ എൻഫീൽഡ് അൻവറേ, എൻഫീൽഡ് കിട്ടണമെങ്കിൽ എന്ത് വേണം? അപ്ലൈ ചെയ്തിട്ട് മാസങ്ങൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ എന്താക്കണം? ഓൺലി ത്രൂ ആപ്ലിക്കേഷൻ. റിയാസിക്ക ഒറ്റപ്പാലം വെറുതെ വരുന്നവനെല്ലാം പിടിച്ചിട്ട് ഇത് കൊടുക്കരുത്. പകരം എന്ത് ചെയ്യും? ഇൻ്റർവ്യൂ ഉണ്ട്, ആ ഇൻ്റർവ്യൂ പാസ്സായാലേ അഡ്മിഷൻ പ്രോസസ്സ് തുടങ്ങത്തുള്ളൂ. ഇൻ്റർവ്യൂ എന്തുവാ, നമുക്കറിയാം ഒരു കാര്യമില്ലെന്ന്. പക്ഷെ അവന് എന്ത് തോന്നും? എന്തോ ഇത് വാല്യൂ ഉള്ള ഒരു സാധനമാണ്. രണ്ടെന്തോ പറയണം, വെയിറ്റിംഗ് ലിസ്റ്റിലാണ്, വെയിറ്റ് ചെയ്യും, വെയിറ്റ് ചെയ്യും. ഇപ്പം എന്തോ പറഞ്ഞേ, ജൂലൈ 5-ന്റെ പ്രോഗ്രാം ഫില്ലാണ്, അടുത്ത പ്രോഗ്രാം അറിയിക്കാം, വെയിറ്റ് ചെയ്യും. വെയിറ്റിംഗ് ലിസ്റ്റിൽ 100 പേര് കിടപ്പുണ്ട്. ഇനി കണ്ണും പൂട്ടി അടുത്ത ആഴ്ച വേണേലും എനിക്ക് പ്രോഗ്രാം അനൗൺസ് ചെയ്യരുതോ? കാരണം എന്താ, ഈ ഹോട്ടലിലേക്ക് കൊടുക്കാനുള്ള എക്സ്പെൻസ് തരാനുള്ള ആൾ ഓൾറെഡി ആയി, ബാക്കി നിങ്ങളും തരും. ആ 100 എണ്ണത്തിൻ്റെ ടീമിലേക്കും കൊണ്ടുവരാം. ഇൻവിറ്റേഷൻ ഓൺലി. അടുത്ത ഡിമാൻഡ് എന്തോ, അതിലേ പോകുന്ന ആർക്കും ഇനി അവൻ എത്ര ലക്ഷം കൊണ്ട് കൊടുത്തെന്ന് പറഞ്ഞാലും ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റത്തില്ല. നമ്മൾ ഇന്ന് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്, അത്രയും പേർക്ക് ഇവിടെ വരാൻ പറ്റൂ. ഡിമാൻഡാ ത്രൂ ഇൻവിറ്റേഷൻ ഉള്ളി. പൊളിയല്ലേ? പിന്നെന്താ ചെയ്യാം നമുക്ക്? ഡിലേ ദ സെയിൽസ് സൈക്കിൾ. സാധനം അവിടെ അട്ടിപ്പേറ് കിടപ്പുണ്ട്, നമ്മളെന്ത് പറയും, ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഞാൻ വിളിക്കാം, എന്നിട്ട് തിരിച്ച് വിളിച്ചിട്ട് ലാസ്റ്റ് ഒരു പീസ് ഇരിപ്പുണ്ട് സാർ, ഇപ്പോൾ ഓർഡർ ചെയ്താൽ ഞാൻ ഇന്ന് സാധനം ഇപ്പം കൊടുത്ത് വിട്ടേക്കാം. ആർക്കും വേണ്ടാത്ത 500 എണ്ണം ഇതിൽ കിടപ്പുണ്ട്, അപ്പോഴും എന്തോ പറയും, ഒരെണ്ണം കൂടി ഇരിപ്പുണ്ട് ഞാൻ കൊടുത്ത് വിട്ടേക്കാം. അതാണ് ഡിലേയിങ് ദ സെയിൽ സൈക്കിൾ. ഞാൻ ഇന്ന് വരെ ഇത് ഈ കൂട്ടത്തിൽ ആരോടെങ്കിലും താങ്ക് യു പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഞാൻ പറയത്തില്ല. ക്ലാസ് തീരുമ്പോൾ മൊത്തത്തിൽ താങ്ക് യു, ടേക്ക് കെയർ, ബൈ. ഇത് നമ്മുടെ നമസ്കാരം അനിൽ ബാലചന്ദ്രൻ ദ കിങ് മേക്കറുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു സാധനം. അതല്ലാതെ ഒരു കസ്റ്റമർ എടുത്തുണ്ട് താങ്ക് യു ഫോർ ദ പേയ്മെൻറ്റ് പറയത്തില്ല. കാരണം ഒരിക്കലും കസ്റ്റമർ പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ യു ഷുഡ് നെവർ താങ്ക് എ കസ്റ്റമർ. താങ്ക് യു പറയുന്നത് എന്തുവാ, നമുക്ക് വേണ്ടി എന്തോ ഫേവർ ചെയ്യുന്നവരോടാണ് നമ്മൾ താങ്ക്സ് പറയുന്നത്. കസ്റ്റമർ പേയ്മെൻറ്റ് തരുമ്പോൾ എന്ത് പറയണം? കൺഗ്രാജുലേഷൻസ് ഫോർ ടേക്കിംഗ് ദ റൈറ്റ് ഡിസിഷൻ. എടാ പവറാടാത്, ഒന്ന് പറഞ്ഞു നോക്കിക്കേ കസ്റ്റമേഴ്സിനോട്. ഇതൊക്കെ എപ്പോഴാണ് പറയാൻ പറ്റുന്നതെന്നറിയോ, ആ സെയില് പോയാലും പോട്ടപുല്ലെന്ന് വെക്കാനുള്ള മൈൻഡ് സെറ്റ് ഉള്ളപ്പോൾ, അതായത് അക്കൗണ്ടിൽ പൈസ ഉള്ളപ്പോഴേ ഇതൊക്കെ നടക്കത്തുള്ളൂ. അതിനെ വില കൂട്ടാൻ പറയുന്നത്. വില കൂട്ടണമെന്ന് തോന്നിയോ? എത്ര പേര് തീരുമാനിച്ചു ഇന്നത്തെ ദിവസം വില കൂട്ടാൻ? കൂട്ടിക്കഴിഞ്ഞു, അനൗൺസ് ചെയ്തോ ഗ്രൂപ്പിലിട്ട്? വെരി ഗുഡ്.